ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആണ്. കുറച്ച് മെഡിസിൻ ബോട്ടിൽ വെച്ചിട്ട് ഒരു മെഡിസിൻ ബോട്ടിൽ വെച്ചിട്ട് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനത്തെ ബോട്ടിൽ വേണ്ടി എടുക്കും, ചെറുതോ വലുതോ എങ്ങനത്തെ വേണമെങ്കിലും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ബോട്ടിലാണ് എടുക്കുന്നത്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നീളത്തിലുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുക്കുക. വെറുതെ ഒരു നീളത്തിലുള്ള കാർഡ്ബോർഡ് പീസ്, പിന്നെ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സ്. ഐസ്ക്രീം സ്റ്റിക്ക് അല്ലെങ്കിൽ നമ്മുടെ പേപ്പർ കൊണ്ട് ചെയ്ത പേപ്പർ സ്റ്റിക്ക് ആയാലും മതി. അപ്പോൾ അത് നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന കണക്ക് വെറുതെ പശത്തേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഐസ്ക്രീം സ്റ്റിക്കൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഐസ്ക്രീം സ്റ്റിക്സ് എല്ലാം ഒന്ന് നിരത്തി ഒട്ടിക്കുക. ലാസ്റ്റ് ഒരു മൂന്ന് സ്റ്റിക്കിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി അത്രയും നമുക്കത് ഫുള്ള് നിരത്തി അങ്ങ് ഒട്ടിക്കാവേ. എല്ലാം നിരത്തി ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്. നടുക്ക് ഒരു മൂന്നെണ്ണത്തിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നെണ്ണത്തിന് രണ്ടെണ്ണത്തിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ആ രണ്ട് സ്റ്റിക്ക് ചേർത്ത് വെച്ചിട്ട് ഞാനൊന്ന് പോയിൻ്റ് മാർക്ക് ചെയ്യണം. ഒരു ചെറിയൊരു ഹോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പോയിൻ്റ്, ഒരേപോലെ ഹോൾ ഇടുകയും വേണം, ഒരേപോലെ പോയിൻ്റ് ഇടുകയും വേണം. അപ്പോൾ എന്നിട്ട് നമുക്ക് കൂർത്ത് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതൊന്ന് ഹോൾ ഇട്ട് കൊടുക്കാം. ഞാൻ കത്രിക കൊണ്ട് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഹോൾ ആയിക്കോളും. അപ്പോൾ രണ്ടിലും അതേപോലെ ഹോൾ ഇട്ട് കൊടുക്കുക. നല്ല രീതിയിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും വേണമെങ്കിൽ നടുക്ക് വേറൊരു സ്റ്റിക്ക് വരുന്ന രീതിയിൽ ഗ്യാപ്പ് കിട്ടിയാലും, ഗ്യാപ്പ് കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ഗ്ലൂ ഒഴിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അടുക്കുള്ള ഗ്യാപ്പിലും കൂടെ ഒരു സ്റ്റിക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ചോടുത്തതിന് ശേഷം ഒരു ആ കത്രിക കൊണ്ടോ എന്തെങ്കിലും ഒരു കൂർത്ത ഒബ്ജക്റ്റ് വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിക്കിൽ കുത്തിയതുപോലെ തന്നെ അതേ സൈഡിൽ കാർഡ്ബോർഡിലും രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ സ്റ്റിക്ക് ഒട്ടുന്നതിന് മുമ്പ് ചെയ്താലും കുഴപ്പമില്ല, ഒട്ടിയതിന് ശേഷം ചെയ്താലും കുഴപ്പമില്ല. ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ രണ്ട് കാർഡ്ബോർഡിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതേപോലെ രണ്ട് ഹോൾസ് വേണം. നമുക്കൊരു നൂല് കയറ്റി ഇടാൻ വേണ്ടിയിട്ടാണ്. ഉണങ്ങാൻ വെക്കാം. ഇനി അത് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ബോട്ടിലൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ ബോട്ടിലോ, ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ പെയിൻറ്റ് ചെയ്യാനൊന്നുമില്ല. ഞാൻ ഇങ്ങനത്തെ ബോട്ടിൽ എടുത്തേക്കുന്നതുകൊണ്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇത് വീഡിയോനകത്ത് കാണിക്കുന്നില്ല. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കുറച്ച് ലോങ് ആവും. എന്നിട്ട് ഞാൻ ബോട്ടിലൊന്ന് വെച്ച് നോക്കണം. ആ ഹോൾസ് ഉള്ളിടത്ത് വേണം ബോട്ടിലൊന്ന് വെച്ച് നോക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഒരു വൂളൻ ത്രെഡ് എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഹോൾസിൽ കൂടെ കടത്തി വിടണം. അപ്പോൾ ഞാനൊരു സൂചിയിൽ കോർത്തിട്ടുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ഹോളിൽ കൂടെ കയറ്റിയിട്ട് സെക്കൻഡ് ഹോളിൽ കൂടെ അത് ഇറക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ആ സൂചി അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ നമ്മൾ എടുക്കുന്ന വൂളൻ നൂല് കുറച്ച് അധികം എടുത്തേക്കണം. നമുക്കൊന്ന് കെട്ടിടാൻ വേണ്ടി, പാകത്തിന് വേണ്ടിയിട്ട് അത്രയും വൂളൻ നൂല് എടുത്തേക്കണം കേട്ടോ. ഒരു ചെറിയ കഷ്ണമല്ല, കുറച്ച് അധികം തന്നെ എടുത്തേക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ബോട്ടിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഗ്ലൂ ഗൺ വെച്ചിട്ടോ ഫെവിക്വിക്ക് വെച്ചിട്ടോ നമുക്ക് അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഹോട്ട് ഗ്ലൂ ആണെങ്കിൽ പെട്ടെന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിൽ ഫെവിബോണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതായാലും മതി. ഫെവിക്കോൾ ആയാലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചധികം സമയം എടുക്കുമെന്നേ ഉള്ളൂ. അതുമല്ല, നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ആ ബോട്ടിൽ നിന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി. നമുക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്ക് ബോട്ടിൽ അവിടെ നിന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് വൂളൻ നൂല് വെച്ചിട്ട് നമുക്ക് അതൊന്ന് കെട്ടിക്കൊടുക്കാം. വൂളൻ നൂല് നിങ്ങളുടെ അതിൽ സാറ്റൻ റിബണോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് നല്ലപോലെ നല്ല രീതിയിൽ നമുക്ക് അതൊന്ന് കെട്ടിക്കൊടുത്താലും മതി. കുറച്ച് ആൽഫോബെറ്റ്സ്, അതായത് വെൽക്കം എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഫോം ഷീറ്റിനകത്ത് ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിൽ വെച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ വെറുതെ ഫോം ഷീറ്റിലോ കളർ പേപ്പറിലോ
നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ കയ്യിൽ കളർ പേപ്പർ ഇല്ലെങ്കിൽ വെറുതെ നമുക്ക് കളർ ചെയ്ത് അത് എഴുതി കൊടുത്താലും മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടം നമ്മുടെ ഇഷ്ടമനുസരിച്ച് വെൽക്കം എന്നോ സ്വീറ്റ് ഹോമെന്നോ നമുക്ക് എന്തെങ്കിലും കോഡ്സോ എന്തായാലും കുഴപ്പമില്ല, നമുക്കത് എഴുതി ഇത് ഇങ്ങനെ നമുക്കൊരു വാൾ പീസ് ആയിട്ടൊക്കെ വെക്കാം. ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് വേണം ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ ഫോം ഷീറ്റ് വെച്ചിട്ട് തന്നെ കുറച്ച് ഇലയും ഇങ്ങനെ പൂവൊക്കെ നിൽക്കുന്ന രീതിയിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കുന്നുള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുന്ന കൂട്ടത്തിലാണെങ്കിൽ അത് വരയ്ക്കാം. നമുക്ക് എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ടൊക്കെ ചെയ്യാം. ഞാൻ ഇവിടുത്തെ ഫോം ഷീറ്റിൻ്റെ ബാക്കി വന്ന പീസസ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഞാനിനി അടുത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കളർ പേപ്പർ കൊണ്ട് ചെയ്ത് ഫ്ലവർ, ഇതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതേപോലെ കുറച്ച് ഫ്ലവേഴ്സും കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ അത് വെച്ചിട്ട് ചെയ്യാം. ഞാൻ വെറുതെ ഇങ്ങനെ ഫ്ലവേഴ്സൊന്നും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായാലും ഇതൊരു ഒരു വെൽക്കം ബോർഡാണ്, വെൽക്കം ബോർഡ് ആയിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. നമ്മൾ സിമ്പിളായിട്ട് ഉള്ള വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട് ഒരു സിമ്പിൾ വെൽക്കം ബോർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഞാൻ ഇവിടെ ഇതൊരു വെൽക്കം ബോർഡായിട്ട് ഞാൻ ഒരു മണി പ്ലാന്റ് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഞാൻ വെച്ചേക്കണമെന്നേ ഉള്ളൂ. വേണം നമ്മുടെ കയ്യിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഒറിജിനൽ ഫ്ലവേഴ്സ് ഏതായാലും സെറ്റ് ചെയ്യാം.